അതേ വാർത്താ സമ്മേളനത്തിൽ എസ്എഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു 2018-ലെ ഈ പറയപ്പെട്ട എസ്എഫ്ഐ നേതാവ് കോഴ്സ് ക്യാൻസൽ ചെയ്ത് അദ്ദേഹത്തിന്റെ വഴിക്ക് പോയതാണ്. അതിനുശേഷമാണ് കോഴ്സ് ക്യാൻസൽ ചെയ്തതിനു ശേഷമാണ് അദ്ദേഹം യൂണിവേഴ്സിറ്റി യൂണിയൻ ജനറൽ ജോയിന്റ് സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെടുന്നതെന്നൊക്കെ പറഞ്ഞ് വാദങ്ങൾ നിരത്തി. ഈ 2018-ൽ കോളേജിൽ നിന്ന് പണിമതിയാക്കി പോയ എസ്എഫ്ഐ നേതാവ് എങ്ങനെയാണ് 2019 ഫെബ്രുവരി 25-ാം തീയതി MSM കോളേജിലെ എസ്എഫ്ഐയുടെ യൂണിറ്റ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുന്നത്? എസ്എഫ്ഐയുടെ സംഘടനാ രീതി അങ്ങനെയാണോ? കോളേജിൽ പഠിക്കാത്ത ഡിഗ്രിയൊക്കെ ക്യാൻസൽ ചെയ്ത് പോയ ആളുകളാണോ എസ്എഫ്ഐയുടെ യൂണിറ്റ് പ്രസിഡന്റും ഭാരവാഹിയൊക്കെ ആകുന്നത്? ഇപ്പം ഇവർ പറയും തെറ്റിദ്ധരിപ്പിച്ചു, ഞങ്ങൾ പരാതി കൊടുക്കുന്നുണ്ട്, DGP ഞങ്ങൾ തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട് എന്നൊക്കെ പറയും. നിങ്ങൾ പരാതി കൊടുക്കാനോ എസ്എഫ്ഐ നേതാക്കന്മാർ പരാതി കൊടുക്കാനോ അന്വേഷിക്കാനോ ഒന്നും പോകണ്ട. KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി സംഭവം പുറത്തു വന്ന അന്ന്, ഈ വിഷയം പൊതുമധ്യത്തിലേക്ക് എത്തി അന്ന് തന്നെ, കൃത്യമായി പറഞ്ഞാൽ ഈ മാസം 17-ാം തീയതി ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന് നേരിൽ കണ്ട് KSU സംസ്ഥാന സെക്രട്ടറി മാഹിൻ പരാതി കൊടുത്തിട്ടുണ്ട്. എന്തേ അന്വേഷിക്കാത്തത് പോലീസ്? എസ്എഫ്ഐയുടെ പരാതിയിൽ മാത്രമേ അന്വേഷണം നടക്കുള്ളൂ. എന്തേ ഇത്രയും ദിവസം അനങ്ങാപ്പാറ നയം സ്വീകരിച്ചത് കേരളത്തിലെ പോലീസ്? SFI സംസ്ഥാന സെക്രട്ടറി എന്തു പറയുന്നോ അതിനനുസരിച്ച് നീങ്ങുന്ന രീതിയിലേക്ക് ഈ സംസ്ഥാനത്തെ ഭരണവും പോലീസും മാറിയിരിക്കുകയാണ്. ഈ രീതിയിൽ ഈ സംസ്ഥാനത്ത് ഉന്നത വിദ്യാഭ്യാസം മുന്നോട്ട് വിദ്യാഭ്യാസ മേഖല മുന്നോട്ട് പോവുകയാണെങ്കിൽ കേരളത്തിലെ വരുന്ന ഒരു വിദ്യാർത്ഥി തലമുറയാകെ അവരുടെ ഭാവിയെ തന്നെ പ്രതിസന്ധിയിലാകുന്ന രീതിയിൽ കാര്യങ്ങൾ പോകും.